പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ദുബായില് ഞങ്ങൾ സ്കൂളിലുള്ളപ്പോഴായിരുന്നു ഒരിക്കൽ അവിടുത്തെ ബസ്സസ് ഒക്കെ സമ്മർ ആകും, സ്കൂൾ ബസ് എല്ലാം നിറയെ കേർട്ടൻ ഇട്ടും ഭയങ്കര ഹൈലി ടിന്റഡ് മറ്റേ ഇതൊട്ടിച്ചിട്ടുള്ളതാ സ്കൂൾ ബസ് എല്ലാം. അപ്പോ ഒരു കുട്ടീനെ ബസ് ഡ്രൈവർ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യാണ്ട് ബസ്സിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അതിനെ ഇങ്ങനെ അബ്യൂസ് ചെയ്തു. അതിനുശേഷം അപ്പൊ തന്നെ ലോ വന്നു ഈ ടിന്റ് മാറ്റണം, കേർട്ടൻ മാറ്റണം. പിന്നെ ഞങ്ങൾ മറ്റേ ഗ്ലാസ് വെട്ടിയിൽ വെയിലടിച്ചിട്ടാണ് പിന്നുള്ള കാലെല്ലാം പോയിട്ടുള്ളത്. പക്ഷെ അതൊക്കെ ഭയങ്കര ക്വിക്ക് പ്രോസസ് ആയിരുന്നു, ഒരു 1 വീക്കിനുള്ളിൽ ഞങ്ങൾ ബസ്സസ് എല്ലാം ക്ലീൻ ചെയ്ത്. അത് ഏതോ ഒരു സ്കൂളിൽ നടന്ന ഇൻസിഡന്റിൽ അത്ര പെട്ടെന്ന് ഒരു ഓർഡർ വന്നു, ഒരു ബസ് ഇങ്ങനെ ഈ ടിന്റഡ് ആയിട്ട് ഓടിക്കഴിഞ്ഞാൽ അവര് പൊക്കും. അപ്പൊ അതൊക്കെ കാണുമ്പോ ഇവിടെ ആണെങ്കിൽ ചിലപ്പോ ഇനിയും ഒരു ലോങ്ങർ ടൈം എടുക്കുമായിരിക്കും, ഇനിയും കുറെ ഇൻസിഡൻസ് നടന്നിട്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് ഇത്രയധികം ആൾക്കാരില്ലേ, കൺട്രോൾ ചെയ്യുന്നതിന് ഒരു പരിധിയില്ലേ. അതിപ്പം ആൾക്കാർക്ക് തന്നെ മോറലി അവർക്കൊരു ഇത് വരണം, ആ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊക്കെ എഗൈൻസ്റ്റ് ആണ്. അങ്ങനത്തെ ഒരു അല്ലാതെ ലോക്കൊക്കെ ഇതിന് പറ്റുന്നതിന് ഒരു പരിധി ലിമിറ്റേഷൻ ഉണ്ട്. ഇനിയിപ്പോ കേരളത്തിൽ എവിടെയെങ്കിലും ഒക്കെ യാത്ര ചെയ്യണം തോന്നിട്ടുണ്ടോ, ഏതെങ്കിലും ലൊക്കേഷൻ പോകണം തോന്നിട്ടുണ്ടോ, ഇൻസ്റ്റാ റീല് കണ്ടോ എന്തെങ്കിലും? മൂന്നാറ് ആണല്ലോ മിക്കവാറും എല്ലാരും അതല്ല ഇടുന്നത്. പക്ഷെ ഞാൻ മൂന്നാറ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞ ഒരു ഷൂട്ടിന് വേണ്ടിട്ട് ഒരു 60 days മൊത്തം പോയി. അവിടെ ഒരുവിധം പോപ്പുലർ ആയ എല്ലാ സ്ഥലത്തും ഞങ്ങൾ പോയി ഷൂട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോണമെന്നുണ്ടായിരുന്നു മൂന്നാറാണ്. പിന്നെ ഞാൻ ആതിരപ്പള്ളി പോയിട്ടില്ല. ആതിരപ്പള്ളി ദുബായി ആണ് ഇഷ്ടം, ഇവിടെയാണ് ഇഷ്ടം. സിനിമ ആവശ്യങ്ങൾക്കായിട്ട് കൊച്ചിയിൽ സെറ്റിൽഡ് ആയോ? അങ്ങനെയാണോ? ഞങ്ങള് 10th വന്നത്, അപ്പം മുതൽ ഞങ്ങൾ കൊച്ചി ഇവിടെ ഉണ്ട്. അപ്പൊ 2014 വന്നതാ, ഒരു 10 years ആയി കൊച്ചി. ഇഷ്ടായി നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ചോദിക്കണ്ടേ? ഈ മുടിയുടെ രഹസ്യം, സൗന്ദര്യത്തിന്റെ രഹസ്യം എക്സ്ക്ലൂസീവ് ആണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മുടിയുടെ രഹസ്യം അല്ലേ, ചെയ്യണേ? ഞാൻ അങ്ങോട്ട് ആക്ച്വലി ഞാൻ ബാക്കി നോക്കിയപ്പോ നല്ല മുടി. അപ്പൊ ഞാൻ വിചാരിച്ചു എങ്ങനെയാ. ഇപ്പോഴത്തെ നായികമാർക്കൊക്കെ ഷോർട്ട് ഹെയർ ആണല്ലോ, ഇതിപ്പോ വെട്ടു. ഇനി വരുമ്പോ എല്ലാവർക്കും ഇത്രയും മുടിയൊക്കെ ആയിട്ടാ വരിക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ആക്ച്വലി ഇവിടെ വരെ മുടിയുണ്ട്. എന്നെ കാറ്റിലെ സോങ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇറങ്ങി നല്ല മുടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വെട്ടിയിട്ട് പോയതല്ല, പോയപ്പോ ഞാൻ ഷോർട്ട് ആക്കിയത്. ആക്ച്വലി മുടി എന്താ ഇന്ന് വരും നാളെ പോകും അല്ലേ? എനിക്ക് പക്ഷെ ഭയങ്കര മറ്റേ ഇങ്ങനെ ഈ ഓട്ടം പോലെയോ, ചില സീസണിൽ എനിക്ക് ഭയങ്കര മുടി ഒഴിച്ചിട്ടായിരിക്കും. അത് കഴിയുമ്പോ ഭയങ്കരമായിട്ട് മുടി വളരും. അത് ആ മുടി കൊഴിയുന്ന സമയത്ത് ഒരു തരത്തിലുള്ള കെമിക്കൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഓൾറെഡി ആ ഹെയർ ഫോൾ ഓൾറെഡി ഓപ്പൺ ആയിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ളിലോട്ട് വലിയത് പെട്ടെന്ന് വലിയ ഒന്നും ചെയ്യരുത്. ഓൾറെഡി നിങ്ങൾക്ക് ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹീറ്റോ ഇതൊക്കെ ടിപ്പാണ് അല്ല, എല്ലാവരും ചെയ്യുന്ന സാധനം. അതായത് നമുക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ ആയിരിക്കും നമുക്ക് മുടി കൊഴിയാൻ കാരണം. ആ സമയത്ത് നോക്കുമ്പോൾ ഒരുപാട് മുടി കൊഴിയും, അപ്പൊ തന്നെ പോയിട്ട് എന്തെങ്കിലും കെമിക്കൽ ചെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും. കുഞ്ഞിലെ അല്ല ട്വൽത്തിലൊക്കെ ആയിരുന്നു എനിക്ക് ചെറിയ പറയാ, എനിക്ക് മറ്റേ പിമ്പിൾസ് ഒക്കെ വന്നപ്പോ ഞാൻ തന്നെ ഗൂഗിളിൽ പോയി തപ്പി ബെൻസോയിൽ പെറോക്സൈഡ് ഇട്ട പിമ്പിൾസ് പോകുന്ന ഞാൻ കണ്ടുപിടിച്ചു. എന്ത് ചെയ്തു, ഞാൻ തന്നെ ഇങ്ങനെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഇത് പോയിട്ട് ആ സാധനം എടുത്തു. സാധനം എടുത്തിട്ട് ഞാൻ നോക്കിയപ്പോ എനിക്ക് മുഖം മൊത്തം മോക്കുരായിട്ട് പോയി. ഞാൻ എന്ത് ചെയ്തു, ഒരു ലെയർ ഇട്ടു അങ്ങനെ മൊത്തത്തിൽ. നെക്സ്റ്റ് ഡേ ആയപ്പോ അതിന്റെ റിയാക്ഷൻ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ റെഡായി. അതിന്റെ ഫോട്ടോ ഉണ്ട് എന്റെ കയ്യിൽ, എനിക്ക് ഇപ്പൊ കണ്ടാലും പേടിയാവും. ആ റെഡായിട്ട് ആ സ്കിൻ മൊത്തം ഇങ്ങനെ പീലായി വന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാനൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ പോയി കണ്ടു, അവരെനിക്കൊരു ചെറിയൊരു ഓയിന്റ്മെന്റ് തന്നു. പിന്നെ എന്താ ചെറിയ ചൂടുവെള്ളത്തിൽ പോകുന്നത്. കുട്ടിയുടെ സ്കിൻ എങ്ങനെയാ?